സൈബർ തട്ടിപ്പിന് ഇരയാകാതിരിക്കാൻ പൊതുജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് കോഴിക്കോട് സിറ്റി പോലീസ്. ഈ വർഷം ഇതുവരെ 500+ സൈബർ തട്ടിപ്പ് പരാതികളാണ് പോലീസിന് ലഭിച്ചത്. കേസുകളിൽ 5% തട്ടിപ്പുകാരെ മാത്രമാണ് അറസ്റ്റ് ചെയ്യാൻ സാധിച്ചത്. ഇതുവരെ 500+ പരാതികൾ കിട്ടിയെങ്കിലും FIR ഇട്ടത് 61 പരാതികളിൽ മാത്രം. ഭൂരിഭാഗം ആളുകൾക്കും നഷ്ടമായ പണം തിരികെ കിട്ടിയാൽ മാത്രം മതി. കാരണം നാണക്കേടാണ് പ്രധാന പ്രശ്നം. ഓരോ മാസവും സൈബർ തട്ടിപ്പ് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് പോലീസിന്റെ മുന്നറിയിപ്പ്. കഴിഞ്ഞ വർഷം കോഴിക്കോട് നഗരത്തിൽ നിന്ന് നഷ്ടമായത് 13.37 കോടി രൂപയാണെങ്കിൽ ഈ വർഷം ഇതിനോടകം തന്നെ 15.34 കോടി രൂപ നഷ്ടമായി. കഴിഞ്ഞ വർഷം വ്യാപാര നിക്ഷേപ തട്ടിപ്പ് കേസ് 9 അത് ഈ വർഷം 26 കുറച്ച് എമൗണ്ട് തിരിച്ച് ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ട്. കുറച്ച് അക്കൗണ്ടിലെ കുറച്ച് ടെക്നിക്കൽ ഇഷ്യൂകളുണ്ട്. കോടതിയിലെ തീരുമാനപ്രകാരം മാത്രമേ ഇത് പൈസ തിരിച്ച് ആൾക്കാർക്ക് കിട്ടും. അപ്പോൾ ഇതുപോലെ ഇഷ്യൂ ഉണ്ട്. അത് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി പ്രിവെൻഷൻ ഇസ് ദ ബെസ്റ്റ് സ്റ്റേറ്റ്. ഇത് ഇവരുടെ മോഡസ് നമുക്ക് മനസ്സിലാക്കിയതിന് ശേഷം നമുക്ക് ആൾക്കാർക്ക് ഇത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. തട്ടിപ്പുകാരെ തിരിച്ചറിയാൻ സമയമെടുക്കുന്നതും അന്വേഷണത്തെ ബാധിക്കുന്നു. അറസ്റ്റ് ഈസി ആയിട്ട് നമുക്ക് നോക്കുമ്പോൾ ഹാർഡ്ലി ഒരു 5% ആൾക്കാർ തന്നാണോ കിട്ടുന്നത്. ഇതിലെ പ്രധാനപ്പെട്ട നമുക്ക് ബുദ്ധിമുട്ടാണോ ഐഡന്റിഫിക്കേഷൻ, ആരാണോ ചെയ്യുന്നത്. 5%ൽ താഴെയുള്ള ആൾക്കാരാണോ നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് ഐഡന്റിഫൈ ചെയ്യുന്നത്. എല്ലാ വാർഡുകളിലും ബോധവൽക്കരണം നടത്താനും കോഴിക്കോട് സിറ്റി പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. റിപ്പോർട്ടർ സിനോജ് തോമസ്, ഇന്ന് റിപ്പോർട്ടർ, കോഴിക്കോട്.